രാജ്യത്തിന്റെ ക്രമസമാധാനം നീതി ന്യായം നടപ്പിലാക്കാൻ നമുക്ക് സേനകളുണ്ട്. രാജ്യത്ത് ഒരു പൗരനും യാതൊരു തരത്തിലും കുറ്റകൃത്യങ്ങൾക്ക് വിധേയമാകാത്ത രീതി നേരിന്റെ വഴികൾക്ക് കാവലാണിവർ, മാതൃകയാണിവർ. അഭയം യാചിച്ച് ചെല്ലുന്നവർക്ക് ആശ്രിതമാണ് ഇവരുടെ ഇടപെടലുകൾ. ഒരു സാധാരണക്കാരനെ എന്തെങ്കിലും ഒരു വിപത്തുണ്ടായാൽ ഓടിച്ചെല്ലാൻ ഒരിടമുണ്ട്. അവിടെ കർമ്മനിരതരായ ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷെ ഈ പറഞ്ഞതെല്ലാം അപൂർണമാണ്. ഇന്നുവരെയും പൂർണ്ണ ഫലപ്രാപ്തി കൈവരിക്കാത്ത ഈ പറഞ്ഞ വസ്തുതകൾ എവിടെയൊക്കെയോ പാടെ നിക്ഷേപിക്കുന്ന ഒരു കൂട്ടർ, സേവനത്തെ ഭാരമായി കാണുന്നവർ. ഇന്ത്യയിൽ മികച്ച പോലീസ് സേനയുടെ സംസ്ഥാന പട്ടികയിൽ ആദ്യ അഞ്ചിൽ വരുന്നതാണ് കേരളം. നിലവിൽ ഈ വാദം കേട്ടാൽ ആശ്ചര്യത്തോടെ ഒന്നുകൂടി ചോദിക്കും, അത് ശരിയാണോ എന്ന ചോദ്യം. കാരണമുണ്ട്. കേരളത്തിലിപ്പോ അങ്ങോളം ഇങ്ങോളം അലയടിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥരുടെ അധാർമിക ഇടപെടലുകൾ. ഈയിടെ പിങ്ക് പോലീസ് എന്ന പേര് വാർത്തകളിൽ സുപരിചിതമായതിന്റെ കാരണവും ഇതുതന്നെയാണ്. ആറ്റിങ്ങലിൽ പിങ്ക് പോലീസ് ഉദ്യോഗസ്ഥയുടെ ഫോൺ മോഷ്ടിച്ചു എന്നാരോപിച്ച് നിരപരാധികളായ ഒരു അച്ഛനെയും മകളെയും പോലീസ് ഉദ്യോഗസ്ഥർ പരസ്യ വിചാരണ നടത്തിയതായിരുന്നു പ്രശ്നത്തിന്റെ ആരംഭം. 8 വയസ്സുള്ള ആ മകളുടെ മനസ്സിനേറ്റ ആഘാതം പരിഹരിക്കാൻ കഴിയാത്തതാണ്. ചെയ്യാത്ത തെറ്റിന് ഏൽക്കേണ്ടി വന്ന അപമാനത്തിനെതിരെയുള്ള നീതിക്ക് വേണ്ടി അച്ഛനും മകളും നീതിന്യായ പീഠത്തെ സമീപിച്ചു. കോടതി കൈവിട്ടില്ല. പ്രശ്നത്തിന്റെ തീവ്രത ഉൾക്കൊണ്ട് ഹൈക്കോടതി സേനയെ വിമർശിച്ചു. അതുവരെ ക്ഷമ പറയാത്ത ഉദ്യോഗസ്ഥയ്ക്ക് കോടതി ഇടപെടലുകളുടെ ഭാഗമായി അവസാനം ക്ഷമാപണം നടത്തേണ്ടി വന്നു. എന്നാൽ കുടുംബം ക്ഷമാപണം സ്വീകരിക്കില്ലെന്ന നിലപാടിലാണ്. ഇപ്പോൾ കാണിക്കുന്ന വിവേകത്തിന്റെ 10% എന്ന് കണ്ടെങ്കിൽ അച്ഛനും മകൾക്കും ഇത്തരമൊരു ഗതി ഉണ്ടാകില്ലായിരുന്നു. തന്റെ കുറ്റം പൂർണ്ണമായും ഉൾക്കൊണ്ട് ഉദ്യോഗസ്ഥ ക്ഷമ പറഞ്ഞപ്പോഴും ഹൈക്കോടതി ചോദിക്കുന്ന ചോദ്യം കുട്ടിക്കായി എന്തു ചെയ്യാൻ കഴിയുമെന്നാണ്. പോലീസ് സേനയെ ഒന്നടങ്കം ബാധിച്ച സംഭവമായിരുന്നു ഇത്. ആ കുരുന്നിന്റെ മനസ്സിൽ ജീവിതകാലം മൊത്തം നിൽക്കുന്ന പേക്കിനാവാണിത്. എത്രയൊക്കെ നഷ്ടപരിഹാരങ്ങൾ കൊടുത്താലും ആ ആഘാതത്തിന്റെ തോത് കുറയില്ല. പോലീസ് സേനയെ ജനം ഉറ്റുനോക്കുന്നത് നേരിന്റെ കണ്ണാടിയായാണ്. ഇത്തരം പ്രശ്നങ്ങൾ സേനയിൽ ഉണ്ടെങ്കിലും കാര്യപ്രാപ്തിയോടും കർമ്മനിരതരായും പ്രവർത്തിക്കുന്നവരുടെ എണ്ണം കുറവൊന്നുമല്ല സേനയിൽ. അതിന് ഈ കഴിഞ്ഞ കോവിഡ് കാലവും പ്രളയകാലവും മാത്രം നോക്കിയാൽ മതി. പക്ഷെ ആ പ്രതിച്ഛായക്ക് ഭംഗം വരുന്നതാണ് സേനയിൽ ഒന്നോ രണ്ടോ പേർ കാണിക്കുന്ന നെറികേടുകൾ. പിങ്ക് പോലീസിന്റെ വിഷയമല്ല ആദ്യത്തതും ഒടുവിലെത്തതും. വാരാപ്പുഴയിലെ ശ്രീജിത്തിന്റെ കസ്റ്റഡി മരണത്തിൽ കുറ്റാരോപിതനായ എസ് ഐ ദീപക്, ഇപ്പോഴത്തെ ആലുവയിൽ നിയമ വിദ്യാർത്ഥി മോഫിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്ത CI സുധീർ, ഈ പട്ടികയിലും തലയെണ്ണം കുറവൊന്നുമല്ല. പക്വതയാർന്ന തീരുമാനങ്ങളുടെ അഭാവമാണ് ഈ വക കുറ്റകൃത്യങ്ങളുടെ ഉടലെടുപ്പ്. പിങ്ക് പോലീസ് എന്നതുതന്നെ സ്ത്രീ സുരക്ഷ മുൻനിർത്തി സേന രൂപീകരിച്ച വിഭാഗമാണ്. അതേ വിഭാഗം തകർത്തെറിഞ്ഞത് 8 വയസ്സുകാരിയുടെ പിഞ്ചോമന മനസ്സിനെയാണ്. സമൂഹത്തിന് മുന്നിൽ പരസ്യവിചരണയ്ക്ക് വിധേയമാക്കാൻ ഇത് നാട്ടുകൂട്ട വിചാരണക്കാലമല്ല. ഇനിയും ഇതുപോലൊരു അവസ്ഥയിലേക്ക് ഒരു കുരുന്നും ചെന്നുപെട്ടുകൂടാ. പോലീസിന് ഏൽക്കേണ്ടി വരുന്ന അപമാനം അത് സേനയുടെ മാത്രമല്ല, സാധാരണക്കാരന്റേത് കൂടിയാണ്. സേനയുടെ മുന്നിൽ പരാതി ബോധിപ്പിക്കാനുള്ള അവന്റെ ആത്മവിശ്വാസത്തെയും അത് തകർക്കുന്നു. പോലീസുകാർ മൃദു സമീപനത്തോടെ ആയിരിക്കണം പെരുമാറേണ്ടതെന്ന് DGP സർക്കുലറുള്ള നാടാണിത്. അതിനെ വെള്ളപ്പേപ്പറിലെ വരികളായി കാണാതെ പ്രാവർത്തികമാക്കുക.